ദാതി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാത്വൈതം സാവധൂതം പരിചനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തേ ഭക്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനീശ്വരി ഋഷഭാനുസുതേ പ്രണമാമി ഹരിപ്രിയ വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യാൻ നമാമി ഭക്തശക്തി നിത്യാനന്ദമഹനവമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി നമോ മഹാവദന്യായ കൃഷ്ണപ്രേമപ്രദായ ദേവി കൃഷ്ണായ കൃഷ്ണചൈതന്യ നാംനേ ഗൗരതിഷു നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ प्रभुपाद की जय गुरु महाराज की जय ताय गौर प्रेमानंदे हरे बोल हरे कृष्ण पदेग बंधु मत संगिन मत गुरु मन महादना मन निष्ठारक मत भाग्या मदानंदा नमस्ते ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय ശ്രീമദ് ഭാഗവതം പഞ്ചമ സ്കന്ധം 15-ാം അധ്യായം ശ്ലോകം 15-ാം അധ്യായത്തിന്റെ സമ്മറി നമുക്ക് നോക്കാം. ശേഷം ശ്ലോകത്തിലേക്ക് വരാം. പ്രിയവ്രത രാജാവിന്റെ പിൻഗാമികളുടെ മഹത്വങ്ങൾ. ഈ അധ്യായത്തിൽ ഭരത മഹാരാജാവിന്റെയും മറ്റു പല രാജാക്കന്മാരുടെയും പിൻഗാമികളെ കുറിച്ച് വിവരിക്കുന്നു. ഭരത മഹാരാജാവിന്റെ പുത്രന്റെ നാമം സുമതി എന്നായിരുന്നു. അവൻ ഋഷഭദേവനാൽ നൽകപ്പെട്ട മുക്തിയുടെ പാത പിന്തുടർന്നു. ബുദ്ധ ഭഗവാന്റെ നേരിട്ടുള്ള അവതാരമാണ് സുമതി എന്ന് ചിലർ തെറ്റായി ചിന്തിക്കുന്നു. സുമതിയുടെ പുത്രൻ ദേവദാജിത് ആയിരുന്നു. അവന്റെ പുത്രൻ ദേവദ്യുമ്നനും ദേവദ്യുമ്നന്റെ പുത്രൻ പരമേഷ്ടിയും അവന്റെ പുത്രൻ പ്രതീഹനുമായിരുന്നു. വിഷ്ണു ഭഗവാന്റെ മഹാഭക്തനായിരുന്ന പ്രതീഹനെ പ്രതീഹർത്തൻ, പ്രസ്തോദൻ, ഉദ്ഗാതൻ എന്നിങ്ങനെ 3 പുത്രന്മാരുണ്ടായിരുന്നു. പ്രതീഹർത്തനെ അജൻ, ഭൂമാൻ എന്നീ 2 പുത്രന്മാർ. ഇവരിൽ ഭൂമാന്റെ പുത്രൻ ഉദ്ഗീതനും ഉദ്ഗീതന്റെ പുത്രൻ പ്രസ്താവനുമായിരുന്നു. പ്രസ്താവന്റെ പുത്രൻ വിഭുവും വിഭുവിന്റെ പുത്രൻ ഹൃദേശനും അവന്റെ പുത്രൻ നക്തനുമായിരുന്നു. നക്തന്റെ പത്നി ദ്രുതി അതിപ്രശസ്തനും രാജർഷിയുമായി തീർന്ന ഗയന് ജന്മം നൽകി. വാസ്തവത്തിൽ ഗയൻ വിഷ്ണു ഭഗവാന്റെ ഒരു ഭാഗിക അവതാരമായിരുന്നു. വിഷ്ണു ഭഗവാനോടുള്ള നിസ്സീമമായ ഭക്തി നിമിത്തം അദ്ദേഹത്തിന് മഹാപുരുഷൻ എന്ന നാമം ലഭിച്ചു. ഗയൻ രാജാവിന് ചിത്രരഥൻ, സുമതി, അവരോധനൻ എന്നീ പുത്രന്മാരുണ്ടായിരുന്നു. ചിത്രരഥന്റെ പുത്രൻ സമ്രാട്ട് ചക്രവർത്തിയും അദ്ദേഹത്തിന്റെ പുത്രൻ മരീചിയും അദ്ദേഹത്തിന്റെ പുത്രൻ ബിന്ദുവുമായിരുന്നു. ബിന്ദുവിന്റെ പുത്രൻ മധുവും മധുവിന്റെ പുത്രൻ വീരവ്രതനും വീരവ്രതന് പ്രമന്തു എന്നീ പുത്രന്മാരും. മന്തുവിന്റെ പുത്രൻ ബഹുവനനുമായിരുന്നു. ബഹുവനന്റെ പുത്രൻ ത്വഷ്ടാനുമായിരുന്നു. ത്വഷ്ടാന്റെ പുത്രൻ വിരജൻ മുഴുവൻ കുലത്തെയും മഹത്വീകരിച്ചു. വിരജന് 100 പുത്രന്മാരും ഒരു പുത്രിയും ഉണ്ടായിരുന്നു. അവരിൽ ശതജിത്ത് എന്ന പുത്രൻ അതിപ്രശസ്തനായിത്തീർന്നു. ഋഷഭദേവനും ഭരത മഹാരാജാവും അടക്കം 100 പുത്രന്മാരുണ്ടായി അല്ലെ. അവരിൽ ഇനി ആ ഭരത മഹാരാജാവിന്റെ പുത്രന്മാരും അവരുടെ ആ പരമ്പരയെ കുറിച്ചൊക്കെയാണ് ഇവിടെ വിവരിക്കുന്നത്.
നമുക്ക് ഒന്നാമത്തെ ശ്ലോകം നോക്കാം. സ്ക്രീന് കാണാം അല്ലേ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച. ഭരതസ്യാത്മജ സുമതീർനാമാഭിഹിതോ യമുഹവാവ കേചിത് പാഗണ്ഡിനാ ഋഷഭ പദവീമനുവർത്തമാനം ച നാര്യാ ആവേദസ്മാംനാതാം ദേവതാം സുമനീഷീയ പാപീയസ്യ കലോ കൽപ്പയിഷ്യന്തി. ശ്രീശുക ഉവാച. ഭരതസ്യാത്മജ സുമതീർനാമാഭിഹിതോ യമുഹവാവ കേചിത് പാഗണ്ഡിനാ ഋഷഭ പദവീമനുവർത്തമാനം ച നാര്യാ ആവേദസമാംനതാം ദേവതാം സമനുഷീയ പാപീയസ്യ ഖലോ കൽപ്പയിഷ്യന്തി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച. ഭരതസ്യാത്മജ സുമതീർനാമാഭിഹിതോ യമുഹവാവ കേചിത് പാഗണ്ഡിന ഋഷഭ പദവീമനുവർത്തമാനം ച നാര്യാ ആവേദസമാംനാദാം ദേവതാം സമനുഷീയ പാപീയസ്യാം കലോ കൽപ്പയിഷ്യന്തി. ശ്രീശുക ഉവാച. ഭരതസ്യാത്മജ സുമതീർനാമാഭിഹിതോ യമുഹവാവ കേചിത് പാഗണ്ഡിനാ ഋഷഭ പദവീമനുവർത്തമാനം ച നാര്യാ ആവേദസമാംനാദാം ദേവതാം സ്വമനുഷീയ പാപീയസ്യാം കലോ കൽപ്പയിഷ്യന്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരാളെ ചൊല്ലിക്കൊള്ളു. മാലതിശാമതേ ദസ്മതീ ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച. ഭരതസ്യാത്മജ സുമതീർനാമാഭിഹിതോ യമുഹവാവ കേചിത് പാഗണ്ഡിന ഋഷഭ പദവീമനുവർത്തമാനം ച നാര്യ ആവേദസമാംനാദാം ദേവതാം സ്വമനീഷയാ പാപീയസ്യ കലൗ കൽപ്പയിഷ്യന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച. ഭരതസ്യാത്മജ സുമതിർനാമാഭിഹിതോ യമുഹവാവം കേചിത് പാഗണ്ഡിന ഋഷഭ പദവിമനുവർത്തമാനം ച നാര്യാം ആവേദസാം സാമാബ്നാദാം ദേവതാം സ്വമനീഷയാ പാപിയസ്യ കലോ കൽപ്പയിഷ്യന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സലഷാജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച. ഭരതസ്യാത്മജാ സുമതിർനാമാഭിഹിതോ യമുഹവാവാം കേചിത് പാഖണ്ഡിന ഋഷഭ പദവീമനുവർത്തമാനം ചാനാര്യാം ആവേദസമാപ്നാതാം ദേവതാം സ്വമനീഷയാ
पापीयस्य कलौ कल्पयिष्यन्ति। हरे कृष्णा प्रभुजी। हरे कृष्ण रामेंद्र प्रभु हरे कृष्ण प्रभु हरे प्रभु जी। ओम नमो भगवते वासुदेवाय। श्रीशुक उवाच भरतस्यात्मजा सुमतिर्नामाभिहितो यमुहवावकेचित् पाखण्डेन ऋषभपदवीमनुवर्तमानं च नार्य आवेदसमप्तमाप्नादं देवतां स्वमनीषया पापीयस्यां कलौ कल्पयिष्यन्ति। हरे कृष्ण प्रभु जी। हरे कृष्ण धनुप्रति माता जी चलो हरे कृष्ण വത്സലായ മാതാജി ചെലുകു തനുപ്രതി മാതാജി ചെല്ലുന്നുണ്ടോ ചെലുകു ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഭരതസ്യാത്മജ സുമതിർനാമാഭിഹിതോ യമുനിഃഖവാവ കേചിത് പാഖണ്ഡിന ഋഷഭപദവീമനുവർത്തമാനം ചാനാര്യ ആവേദ സമാപ്നാദാം ദേവതാം സ്വമനീഷയാ പാപീയസ്യ കലൗ കൽപ്പയിഷ്യന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ വത്സലായ മാതാജി ചെലുകു हरे कृष्णा प्रभु जी। ഹരേ ओम കൃഷ്ണ नमो भगवते वासुदेवाय। श्रीशुक उवाच भरतस्यात्मजा सुमतिर्नामभिहितो यमुहवावां केचित् पाखण्डिना ऋषभपदवीम् अनुवर्तमानं च नार्याम् आवेदसमां नादां देवतां स्वमनीषया पापीयस्य कलौ कल्पयिष्यन्ति। हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ പങ്കജാശ്രീ മാതാജി ചെലുകു हरे कृष्ण प्रभु जी प्रणाम। ഹരേ കൃഷ്ണ ओम नमो भगवते वासुदेवाय। श्रीशुक उवाच भरतस्यात्मजा सुमतिर्नाम विहितो यमुहवाव केचित् पाखण्डिन दृशव पदवी अनुवर्तमान चानार्य आवेद समात्मदां देवदां स्वमनिषाय पापीयस्य कलौ कल्पयिष्यन्ति। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ സീതാരാമൻ മാതാജി ചെലുകു ഹരേ കൃഷ്ണ हरे कृष्ण प्रभुजी। ഹരേ കൃഷ്ണ ओम नमो भगवते वासुदेवाय भरतस्यात्मजा सुमतिर्नामाभिहितो यमुहवाव केचित् पाखण्डिना ऋषभपदवीमनुवर्तमानच्चानर्य आवेदसमानदां देवतां स्वमनीषया पापीयस्य कलौ कल्पयिष्यन्ति। हरे कृष्ण प्रभुजी। ഹരേ കൃഷ്ണ അനിതാ മാതാജി ചെലുകു ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ അൺമ്യൂട്ട് ചെയ്തു രമണി മാതാജി ഹരേ കൃഷ്ണ हरे कृष्ण प्रभुजी। രമണി മാതാജി ചെലുകു ഹരേ കൃഷ്ണ हरे कृष्णा प्रभुजी। ചെലുകു ओम नमो भगवते वासुदेवाय। श्रीशुक उवाच भरतस्यात्मजः सुमतिर्नामभिहितो यमुहवाव केचित् पाखण्डिन ऋषभपदवीमनुवर्तमानं चानार्य आवेदसमाप्नादां देवतां स्वमनीषया पापीयस्य कलौ कल्पयिष्यन्ति। हरे कृष्णा प्रभुजी। ഹരേ കൃഷ്ണ हरे कृष्णा प्रभु जी। ചെലുകു ओम नमो भगवते वासुदेवाय। श्रीशुक उवाच भरतस्यात्मजा सुमतिर्नामाभिहितो यमुहवाव केचित् पाखण्डिना वृषभपदवीमनुवर्तमानं च नार्य आवेदसमाम्नादां देवदासमनीषया पापीयस्य कलौ कल्पयिष्यन्ति। हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ ഭാരതീയ മാതാജി ചെലുകു മാതാജി ഹരേ हरे കൃഷ്ണ हरे कृष्ण प्रभु जी। ओम ഹരേ नमो കൃഷ്ണ भगवते वासुदेवाय। श्रीशुक उवाच भरतस्यात्मजा सुमतिर्नामाभिहितो
ഹിതോയമുഹവാവ കേതിൽ പാഖണ്ഡിന ഋഷഭപദവീമനുവർത്തമാനം താനാര്യ ആവേദസമാനാദാം ദേവതാം സമനീഷയാ പാപിയസ്യ കലൗ കൽപ്പയിഷ്യന്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദജി നവോദരമാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഭരതസ്യാത്മജസ്സുമനിർനാമാഭിഹിതോ യമുഹവാവ കേചിത് പാഖണ്ഡിന ഋഷഭപദവീമനുവർത്തമാനം ജാനാര്യ ആവേദസമാംനാദാം ദേവതാം സ്വമനീഷയാ ഭാവിയസ്യ കലോ കൽപ്പയിഷ്യന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. നമുക്ക് ഇത് പകർന്നു നോക്കാം. ഉത്തരം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് ജയ്. ശ്രീ ശുകദേവ ഗോസ്വാമി സംസാരം തുടർന്നു. ഭരത മഹാരാജാവിന്റെ പുത്രൻ സുമതി ഋഷഭദേവന്റെ പാത പിന്തുടർന്നു. പക്ഷെ മനസാക്ഷിയില്ലാത്ത ചില ആളുകൾ അദ്ദേഹം ബുദ്ധ ഭഗവാൻ തന്നെയാണ് സങ്കല്പിച്ച് യഥാർത്ഥത്തിൽ നിരീശ്വരന്മാരും ദുസ്വഭാവികളുമായുള്ള ഇത്തരം ആളുകൾ വൈദിക തത്വങ്ങളെ അവരുടെ പ്രവർത്തനങ്ങളുടെ പിന്തുണയ്ക്ക് വേണ്ടി കേവലം സങ്കല്പങ്ങളായി കണക്കിലെടുക്കുന്നു. അപ്രകാരം ഈ പാപികളായ ആളുകൾ സുമതിയെ ബുദ്ധ ഭഗവാനായി സ്വീകരിക്കും. എല്ലാവരും സുമതിയുടെ തത്വങ്ങൾ പിന്തുടരണമെന്ന് സിദ്ധാന്തം പ്രചരിപ്പിക്കുകയും ചെയ്തു. ഈ രീതിയിൽ അവർ കെട്ടിച്ചമച്ച മാനസിക കഥകളാൽ ആവേശഭരിതരായി. ഭാവാർത്ഥനെ ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിച്ചു. ആര്യന്മാർ വൈദിക തത്വങ്ങൾ കർശനമായി പിന്തുടരുന്നവരാണ്. പക്ഷെ കലിയുടെ ഈ യുഗത്തിൽ വേദങ്ങളുടെ പാരമ്പര്യ സമ്പ്രദായത്തിന്റെ പ്രാധാന്യം അറിവില്ലാത്തവരുടെ ഒരു സമൂഹം ആര്യസമാജം എന്ന പേരിൽ പൊട്ടിമുളച്ചിട്ടുണ്ട്. അവരുടെ നേതാക്കൾ യഥാർത്ഥ ആചാര്യന്മാരെല്ലാം നിഷേധിക്കുകയും വൈദിക തത്വങ്ങൾ യഥാർത്ഥത്തിൽ പിന്തുടരുന്നത് തങ്ങളാണെന്ന് ഭാവിക്കുകയും ചെയ്തു. വൈദിക തത്വങ്ങൾ പിന്തുടരാത്ത ഈ ആചാര്യന്മാർ ഇന്ന് ആര്യ സമാജക്കാർ അഥവാ ജൈനന്മാർ എന്നറിയപ്പെടുന്നു. അവർ വേദതത്വങ്ങൾ പാലിക്കുന്നില്ലെന്ന് മാത്രമല്ല, അവർക്ക് ബുദ്ധ ഭഗവാനുമായി യാതൊരു ബന്ധവുമില്ല. സുമതിയുടെ സ്വഭാവവും പെരുമാറ്റങ്ങളും അനുകരിക്കുന്ന അവർ തങ്ങൾ ഋഷഭദേവന്റെ പിൻഗാമികൾ ആണെന്ന് അവകാശപ്പെടുന്നു. അവർക്ക് വേദങ്ങളുടെ പാത അജ്ഞാതമാകിയാൽ വൈഷ്ണവർ ശ്രദ്ധാപൂർവം അവരുടെ ചങ്ങാതം ഒഴിവാക്കുന്നു. ഭഗവത്ഗീതയിൽ 15:15 കൃഷ്ണ ഭഗവാൻ പറയുന്നു, വേദേശ സർവേരഹമേവ വേദഃ. വേദങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം എന്നെ അറിയിക്കുകയാണ്. എല്ലാ വൈദിക സാഹിത്യങ്ങളുടെയും അനുശാസനം ഇതാണ്. കൃഷ്ണന്റെ മഹാത്മ്യം അറിയാത്ത ആരെയും ആര്യനായി അംഗീകരിക്കാനാവില്ല. കൃഷ്ണ ഭഗവാന്റെ ഒരു അവതാരമായിരുന്ന ബുദ്ധ ഭഗവാൻ ഭാഗവത ധർമ്മ തത്വശാസ്ത്രം പ്രചരിപ്പിക്കുന്നതിന് ഒരു പ്രത്യേക മാർഗം സ്വീകരിച്ചിരുന്നു. അദ്ദേഹം എല്ലായ്പ്പോഴും നിരീശ്വരവാദികൾക്കിടയിലാണ് പ്രബോധനങ്ങൾ നടത്തി. നിരീശ്വരവാദികൾക്ക് ഒരു ദൈവത്തെയും ആവശ്യമുണ്ടായിരുന്നില്ല. ആയതിനാൽ ദൈവമില്ലെന്ന് ബുദ്ധ ഭഗവാൻ പറയുന്നു. പക്ഷേ അദ്ദേഹം തന്റെ അനുയായികളുടെ പ്രയോജനത്തിന് വേണ്ടി ഉപദേശിക്കുവാനുള്ള മാർഗം സ്വീകരിച്ചു. അതുകൊണ്ട് ഈശ്വരനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തന്റെ പ്രഭാഷണങ്ങൾക്ക് ഒരു ദ്വിവിധ മാർഗം സ്വീകരിച്ചു. എങ്ങനെ തന്നെ ആയിരുന്നാലും അദ്ദേഹം സ്വയം ദൈവത്തിന്റെ ഒരു അവതാരമായിരുന്നു. ശ്രീ പ്രഭുപാദ്. രണ്ടാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് വൃദ്ധസേനായാം ദേവതാ ചിന്നാമ പുത്രോ അഭവത്. തസ്മാത് വൃദ്ധസേനായാം ദേവതാ ചിന്നാമ പുത്രോ അഭവത്. സുമതിയുടെ പത്നി വൃദ്ധസേനയുടെ ഗർഭപാത്രത്തിൽ അദ്ദേഹത്തിന് ദേവദാജിത്ത് എന്ന പുത്രൻ ജനിച്ചു. നമുക്ക് മൂന്നാമത്തെ ശ്ലോകം എല്ലാവർക്കും ചൊല്ലാം, ബാക്കിയുള്ളവർക്ക്. ഭഗവതേ വാസുദേവായ. അതാ സൂര്യം തത്തനയോ ദേവത്യുംനസ്തോത്തേനുമത്യാം സുത പരമേഷ്ടിതസ്യ സുവർച്ചാലയാം പ്രതീഹ ഉപജാതഃ. അധസ്വര്യാം തത്തനയോ ദേവദ്യുംനസ്തദോദേനുമത്യാം സുത പരമേഷ്ടി തസ്യ സുവർച്ചാലയാം
പ്രതീഹ ഉപജാത. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ള വിജയശ്വരി മാതാജി. ഹരേ കൃഷ്ണ. ശരി ഗുരുമാതാജി. വസന്ത മാതാജി. ശരി ഗുരു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി ഗുരു. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അതാ സൂര്യാം തത്തനയോ ദേവദ്യുമ്നസ്തതോ ധേനുമത്യാം സുത പരമേഷ്ടി തസ്യ സുവർച്ചലായാം പ്രതീഹ ഉപജാതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ സുവർണപ്രഭ മാതാജി. ശരി ഗുരു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ സൂര്യം തത്തനയോ ദേവദ്യുമ്നസ്തതോ ധേനുമത്യാം സുത പരമേഷ്ടി തസ്യ സുവർച്ചലായാം പ്രതീഹ ഉപജാതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ വിജയശ്വരി മാതാജി ഇപ്പൊ ചൊല്ലാൻ പറ്റുക ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം ആ, ശരി. പ്രഭുജി. പ്രണാമം. ശരി. ഹരേ കൃഷ്ണ. ഓം ഭഗവതേ വാസുദേവായ. തഥാ സൂര്യാം തത്തനയോ ദേവദ്യുമ്നസ്തതോ ധേനുമത്യാം സുത പരമേഷ്ടി തസ്യ സുവർച്ചാലയാം പ്രതീഹ ഉപജാതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ സിന്ധുസിക്ക മാതാജി. ശരി ഗുരു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ശരി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ സൂര്യ തത്തനയോ ദേവദ്യുമ്നസ്തതോ ധേനുമത്യ സുത പരമേഷ്ടി തസ്യ സുവർച്ചലയാം പ്രതീഹ ഉപജാത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി ബഷീർ ദേവദാസ് മാതാജി. ശരി ഗുരു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. പ്രണാമം. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ സൂര്യാൻ തത്തനയോ ഭവത് ദേവദ്യുമ്നസ്തതോ ധേനുമത്യാം സുധാ പരമേഷ്ടി സസ്യ സുവർച്ചലായാം പ്രതീഹ ഉപജാതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ദിവ്യാചാര്യ മാതാജി. ശരി ഗുരു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അതാ സൂര്യൻ തത്തനയോ ദേവദ്യുമസ്തതോ ധേനുമത്യാം സുത പരമേഷ്ടി തസ്യ സുവർച്ചലായാം പ്രതീഹ ഉപജാത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗോപാലൻ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അതാ സൂര്യാം തത്തനയോ ദേവദ്യുമ്നസ്തതോ ധേനുമത്യ സുത പരമേഷ്ടി തസ്യ സുവർച്ചലായാം പ്രതീഹ ഉപജാതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി. ശരി ഗുരു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ സൂര്യാം തത്തനയോ ദേവദ്യുമ്നസ്തതോ ധേനുമത്യാം സുത പരമേഷ്ടി തസ്യ സുവർച്ചലായാം പ്രതീഹ ഉപജാതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഡോക്ടർ ശ്രീരഞ്ജനി മാതാജി. ശരി ഗുരു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥാ സൂര്യാം തത്തനയോ ദേവദ്യുമ്നസ്തതോ ധേനുമത്യാം സുതഃ പരമേഷ്ടി തസ്യ സുവർച്ചലായാം പ്രതീഹ ഉപജാതഃ. ഓം തത്സദിതി. ഹരി ഓം തത്സത്. ഹരേ കൃഷ്ണ. ഭാവപ്രതി മാതാജി. ശരി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ശ്രീജോജി മാതാജി. ശരി. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥാ സൂര്യാം തത്തനയോ ദേവദ്യുമ്നസ്തതോ ധേനുമത്യാം സുതഃ പരമേഷ്ടി തസ്യ സുവർച്ചലായാം പ്രതീഹ ഉപജാതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനന്തരം ദേവദാജിത്തിന്റെ പത്നി ആസുരിയുടെ ഗർഭപാത്രത്തിൽ ദേവദിമ്നൻ എന്നു പേരുള്ള ഒരു പുത്രൻ ജനിച്ചു. ദേവദിമ്നൻ അദ്ദേഹത്തിന്റെ പത്നി ധേനുമതിയുടെ ഗർഭപാത്രത്തിൽ പരമേഷ്ടി എന്നൊരു പുത്രന് ജന്മം നൽകി. പരമേഷ്ടി അവന്റെ ഭാര്യ സുവർച്ചലയിൽ പ്രതീഹൻ എന്നു പേരായ പുത്രനെ ജന്മം നൽകി.
അപ്പൊ ഇത് നമ്മൾ എടുത്തിട്ടുള്ള ശ്ലോകങ്ങൾ നോക്കിയിട്ട് പിന്നെ മുന്നോട്ടേക്ക് പോവാം. ചെറിയ ചെറിയ ശ്ലോകങ്ങളാണ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ മുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ കം കരോതി വാചാലം ഭംഗും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേവ വേദാന്ത സ്വാമിനിധാമിനി നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ ശ്രീ പ്രഭുപാദ് കി ജയ. ഗുരുരാജ് കി ജയ. ഗുരുപ്രമാനന്ദേ ഹരേ കൃഷ്ണ. സുഖദേവ് ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന്റെ ഭരത മഹാരാജാവിന്റെ ലീലകൾ വിവരിച്ചു. നമ്മൾ കഴിഞ്ഞ അദ്ദേഹത്തെ പഠിച്ചു അല്ലെ. ഭരത മഹാരാജാവായിട്ടും പിന്നീട് അടുത്ത ജന്മം മാനായിട്ടും പിന്നീട് അതിനടുത്ത ജന്മം ജഡഭരതനായിട്ടും ലീലകൾ ചെയ്യുണ്ടായി അല്ലെ. അതിനെ കുറിച്ച് വിവരിച്ചു. അടുത്തതായിട്ട് ആ ഭരത മഹാരാജാവിന്റെ പുത്രനും അവരുടെ ആ പരമ്പരയെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഭരത മഹാരാജാവിന്റെ പുത്രന്റെ പേരാണ് സുമതി. അദ്ദേഹത്തെ പല ആൾക്കാരും ബുദ്ധ ഭഗവാനായിട്ട് കണക്കാക്കുകയുണ്ടായെന്നാണ്. കേശവദ്രുത ബുദ്ധ ശരീര ജയ ജഗദീശ്വര. കേശവനാണ്, സാക്ഷാൽ ഭഗവാനാണ് ബുദ്ധനായിട്ടുള്ളത്. ധാരാളം അവതാരങ്ങൾ അങ്ങനെ കാണാം. ബുദ്ധനാണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ആൾക്കാർ ഞാൻ ബുദ്ധനാണെന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ആൾക്കാരൊക്കെ. അപ്പോ ബുദ്ധ ഭഗവാൻ ആ ഒരു കാലഘട്ടത്തിൽ ഭഗവാൻ അങ്ങനെ ഒരു അവതാരം എടുത്തിട്ടുള്ളതാണ്. നമ്മൾ നേരത്തെ പഠിച്ചു. എന്താണ് യജ്ഞത്തിന്റെ പേര് പറഞ്ഞിട്ട് മൃഗങ്ങളെയൊക്കെ കശാപ്പ് ചെയ്ത് സ്വന്തം നാവിന്റെ തൃപ്തിക്കായിട്ട് യജ്ഞത്തിന്റെ പേര് പറഞ്ഞിട്ട് അതിൽ മൃഗബലി ചെയ്തിട്ട് എല്ലാ പശുക്കളെയും മറ്റുള്ള ജീവജാല എല്ലാ കുതിരകളെയും മറ്റുള്ള ജീവികളെയൊക്കെ ബലി നൽകുകയും അതിന്റെ പേരിൽ മാംസം ഭക്ഷിക്കേണ്ടതിന്റെ ആഗ്രഹം കൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നത് ഇല്ലാതാക്കാനായിട്ടാണ് ബുദ്ധ ഭഗവാൻ അവതരിച്ചിട്ടുണ്ടായത്. ഇപ്പൊ ബുദ്ധ ഭഗവാൻ യഥാർത്ഥത്തില് ഭഗവാന്റെ തന്നെ അവതാരങ്ങളാണ്. നമ്മൾ നേരത്തെ ഭാഗവതത്തിലൊക്കെ പഠിക്കുകയുണ്ടല്ലേ. ഇവിടെ ആൾക്കാര് ഓരോരോ ആൾക്കാരെയും അവർക്ക് ഇഷ്ടമുള്ള ആളാകുമ്പോൾ അവരെ ഓരോരോ അവതാരങ്ങളായിട്ട് ഇപ്പൊ കലിയുഗത്തില് പ്രത്യേകിച്ച് കാണാം. ഇന്നത്തെ കാലഘട്ടത്തിൽ അല്ലെ ഇന്ന അവതാരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെ ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞ് പല ആൾക്കാരെ. അപ്പൊ അതുപോലെ ആൾക്കാരൊക്കെ ഭരത മഹാരാജാവിന്റെ പുത്രനായിട്ടുള്ള സുമതിയെയും ബുദ്ധ ഭഗവാൻ തന്നെയാണ് സങ്കല്പിക്കേണ്ടത്. അപ്പോ ആളുകള് എല്ലാവരും ആ സുമതിയുടെ തത്വങ്ങൾ പിന്തുടരണമെന്ന് പറയുകയും ചെയ്തു. പ്രവാചകരുടെ പറയുന്നു, ആര്യന്മാർ എന്ന് പറയുന്നത് വൈദിക തത്വങ്ങൾ കർശനമായി പിന്തുടരുന്നവരാണ്. പക്ഷേ ഈ കലിയുഗത്തിൽ വേദങ്ങളുടെ പാരമ്പര്യ സമ്പ്രദായത്തിന്റെ പ്രാധാന്യം അറിവില്ലാത്തവരുടെ ഒരു സമൂഹം ആര്യ സമാജം എന്ന പേരിൽ പൊട്ടിമുളച്ചിട്ടുണ്ട്. അവരുടെ നേതാക്കൾ യഥാർത്ഥ ആചാര്യന്മാരെല്ലാം നിഷേധിക്കുകയും വൈദിക തത്വങ്ങൾ യഥാർത്ഥ തങ്ങളാണെന്ന് ഭാവിക്കുകയും ചെയ്യും. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ടല്ലോ അർജുനെ, നീ ഒരു അനാര്യനെ പോലെ പെരുമാറുന്നു, ഒരു ആര്യന് യോജിച്ചതല്ല നിന്റെ പെരുമാറ്റം എന്ന് പറയുന്നത്. ആര്യന്മാരെന്ന് പറയുന്നത് എല്ലാ വേദതത്വങ്ങളും കർശനമായി പിന്തുടരുന്നവരാണ്. പ്രഭാതർ പറയുന്നു, ഇന്ന് ജൈന മതക്കാർ, ജൈനന്മാരെന്നറിയപ്പെടുന്നവരെ അവരെ
ആര്യ സമാജക്കാരായിട്ട് പറയുന്നു. അവർ വേദതത്വങ്ങൾ പാലിക്കുന്നില്ലെന്ന് മാത്രമല്ല ബുദ്ധ ഭഗവാനുമായി യാതൊരു ബന്ധവുമില്ല അവർക്ക്. സുമതിയുടെ സ്വഭാവം പെരുമാറ്റങ്ങളും അനുകരിക്കുന്ന അവർ തങ്ങൾ ഋഷഭദേവന്റെ പിൻഗാമികളാണെന്ന് അവകാശം. ഋഷഭദേവനെ കുറിച്ച് നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ. സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് ഋഷഭദേവനായിട്ട്. എന്നാൽ ആ ഋഷഭദേവന്റെ തത്വങ്ങളാണ് പിന്തുടരുന്നത് എന്ന് പറയുന്നത്. എന്നാൽ അവർക്ക് വേദങ്ങളിലൊന്നും വിശ്വാസത്തിന്റെ വേദതത്വങ്ങളൊന്നും പാലിക്കുന്നില്ല. എങ്കിലും അവര് ആ പേരിൽ അറിയപ്പെടാനായിട്ട് അവര് ആഗ്രഹിക്കും. അവർക്ക് വേദങ്ങളുടെ പാത അജ്ഞാതമാകിയാൽ വൈഷ്ണവർ ശ്രദ്ധാപൂർവം അവരുടെ ചങ്ങാത്തം ഒഴിവാക്കും. അവരെന്താണ് പുറമേ ഋഷഭദേവന്റെ പിൻഗാമികളാണെന്ന്, എന്നാൽ ഉള്ളില് യാതൊരു ജ്ഞാനവുമില്ല. ഭക്തി സേവനത്തിൽ അല്ലെ ഋഷഭദേവനെ കുറിച്ച് നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ. ഭഗവാൻ തന്നെയാണെങ്കിലും ഭക്തി സേവനങ്ങളിലൊക്കെ ഏർപ്പെടുകയും തന്റെ മക്കളെയൊക്കെ ആ ഭക്തി സേവനത്തിൽ ഉൾപ്പെടുത്തുകയും അല്ലെ. ഋഷഭദേവന്റെ ഉപദേശങ്ങളാണ് നമ്മൾ നേരത്തെ പഠിച്ചത് അല്ലെ. ഒരു യഥാർത്ഥ മാതാവും പിതാവും എന്ന് പറയുന്നവരൊക്കെ തങ്ങളുടെ മക്കളെ കൃഷ്ണാബോധത്തിൽ വളർത്തിക്കൊണ്ട് അല്ലെ, അവർക്കും കൃഷ്ണാബോധം. അതുപോലെ ഗുരുവായാലും അല്ലെ, അവരൊക്കെ തങ്ങളെ ഗുരുവായാൽ തന്നെ സംബന്ധിച്ചുള്ള ശിഷ്യനെ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കണം. ഒരു മാതാവും പിതാവും തന്റെ മക്കളെ ജന്മമരണ ഇതിന് കഴിയുന്നില്ലെങ്കിൽ അവര് യഥാർത്ഥ മാതാവും പിതാവും അല്ല, ഗുരുവല്ല എന്നൊക്കെ. അപ്പോ ആ ഒരു തത്വം പിന്തുടരുന്നുണ്ടെങ്കിൽ എന്താണ് ഋഷഭദേവൻ പറഞ്ഞതൊക്കെ പാലിക്കണം അല്ലെ. അത് പാലിക്കുന്നില്ല. എന്നാൽ പുറമെ അവര് ഋഷഭദേവന്റെ പിൻഗാമികളാണ് അവകാശപ്പെടുകയും. അതിൽ പറയുന്നു അങ്ങനെയുള്ളവരുടെ ചങ്ങാത്തം ഒഴിവാക്കുന്നു വൈഷ്ണവ. ഭഗവത്ഗീത 15:15 വേദേശ സർവേരാത്മ വിദ്യ. വേദങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം ഭഗവാനെ അറിയിക്കുകയാണ്. എല്ലാ വൈദിക സാഹിത്യങ്ങളുടെയും അനുശാസനം ഇതാണ്. കൃഷ്ണന്റെ മഹാത്മ്യം അറിയാത്ത ആരെയും ആര്യനായി അംഗീകരിക്കാനാവില്ല. കൃഷ്ണ ഭഗവാന്റെ ഒരു അവതാരമായിരുന്ന ബുദ്ധ ഭഗവാൻ ഭാഗവത ധർമ്മ തത്വശാസ്ത്രം പ്രചരിപ്പിക്കുന്ന ഒരു പ്രത്യേക മാർഗം സ്വീകരിച്ചു. അദ്ദേഹം എല്ലായ്പ്പോഴും നിരീശ്വരവാദികൾക്കിടയിലാണ് പ്രഭു. നിരീശ്വരവാദികൾക്ക് ഒരു ദൈവത്തെയും ആവശ്യമില്ല, അതിനാൽ ദൈവമില്ലെന്ന് ബുദ്ധ ഭഗവാൻ പറഞ്ഞു. പക്ഷേ അദ്ദേഹം തന്റെ അനുയായികളെ പ്രയോജനത്തിനു വേണ്ടി ഉപദേശിക്കുവാനുള്ള മാർഗം സ്വീകരിച്ചു. അപ്പൊ ആ ഒരു കാലഘട്ടത്തില് ദൈവത്തിന് ബലി അർപ്പിക്കുന്നു എന്ന് പേര് പറഞ്ഞിട്ട്, യജ്ഞങ്ങൾ അർപ്പിക്കുന്നു എന്ന് പേര് പറഞ്ഞിട്ട് എല്ലാ മൃഗങ്ങളെയും കൊന്നു തിന്നുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയുണ്ടായി അല്ലെ. അതിൽ നിന്നും ജനങ്ങളെ പിന്തിരിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ബുദ്ധ ഭഗവാൻ അങ്ങനെ ദൈവം എന്നൊന്നില്ല, നിങ്ങൾ ഇങ്ങനെയുള്ള യജ്ഞങ്ങളൊന്നും നടത്തേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് പ്രചരിപ്പിച്ചു. പ്രഭുപാദർ പറയുന്നു ശ്രീബുദ്ധൻ ഭഗവാന്റെ തന്നെ അവതാരമാണ്. നമ്മള് ആ ബുദ്ധ ഭഗവാനെ അംഗീകരിക്കണം. എന്നാൽ ബുദ്ധ ഭഗവാന്റെ തത്വങ്ങൾ നമ്മൾ പിന്തുടരേണ്ടതായിട്ടില്ല. എന്തുകൊണ്ടാണ് നമ്മൾ ചൈതന്യ മഹാപ്രഭുവിന്റെ ഒക്കെ തത്വങ്ങൾ പിന്തുടരുന്നത്? എന്തുകൊണ്ടാണ് ബുദ്ധ ഭഗവാൻ ആ ഒരു പ്രത്യേക കാലഘട്ടത്തില് അങ്ങനെ ഒരു ആവശ്യമുണ്ടായിരുന്നു. ഇവരെ മൃഗങ്ങളെ വധിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുവാനായിട്ട് വേറെ യാതൊരു വഴിയും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ഒരു മാർഗം സ്വീകരിച്ചതാണ്. ഇന്നും ധാരാളം ആൾക്കാരെ കാണാം, ബുദ്ധന്മാർ അല്ലെ. അപ്പോ യഥാർത്ഥത്തില് അത് ആ ഒരു കാലഘട്ടത്തിലേക്ക് മാത്രമല്ല. ഇന്ന് കലിയുടെ യുഗമാണ് അല്ലെ. കലിയുഗത്തില് അതിനായിട്ടാണ് സാക്ഷാൽ ഭഗവാൻ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചിട്ടുള്ളത് അല്ലെ. അപ്പൊ അതിനെ ദശാവതാരത്തില് പറയുന്നുണ്ട്. ഇവിടെ 9ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു ജയദേവ ഗോസ്വാമിയുടെ ദശാവതാരം. നിന്ദസിയജ്ഞവിദേർ അഹഹാ ശ്രുതിജാതം സദയ ഹൃദയ ദർശിത പശുഗാതം കേശവധൃതാ ബുദ്ധ ശരീര ജഗദീശ ഹരേ. പശുഗാതം, മൃഗങ്ങളെ വധിക്കുന്നത് ഇല്ലാതാക്കാനായിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ഒരു അവതാരമെടുത്തു. യജ്ഞങ്ങളുടെ പേര് പറഞ്ഞിട്ട് മൃഗങ്ങളെയൊക്കെ കശാപ്പ് ചെയ്ത് തിന്നുന്ന ഒരു രീതിയിലേക്ക് സമൂഹം മതപ്പതിച്ചു പോയപ്പോൾ അതിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കുവാൻ വേണ്ടിയിട്ട്
ഭഗവാൻ ശ്രീബുദ്ധന്റെ അവതാരമാണ്. അപ്പൊ അത് വേറെ തന്നെ ഒരു മതമായതുകൊണ്ട് പലരും അത് അംഗീകരിക്കാറില്ല. ബുദ്ധൻ ഭഗവാന്റെ അവതാരമാണെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് അത് ഉൾക്കൊള്ളാനും സാധിക്കും. എന്നാൽ ഭഗവാൻ ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ ഒരു അവതാരം എടുത്തു. ഓരോ ലീലകൾക്കായിട്ട് ഓരോ അവതാരം എടുത്തു. അപ്പൊ ഇവിടെ ബുദ്ധ ഭഗവാനായിട്ടും അവതാരം എടുത്തത് കേശവദൃത ബുദ്ധ ശരീരമായിട്ട് തന്നെയാണ്. ഓക്കെ. അപ്പോ പ്രഭാതരിയുടെ പറയുന്നു ആ ഒരു കാലഘട്ടത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ളത് ഉണ്ടായിരുന്നത്. എന്താണ്? അവരെ നിരീശ്വരവാദികളായിട്ടുള്ള ആൾക്കാരാണ്. അവരെ യജ്ഞത്തിന്റെ പേര് പറഞ്ഞിട്ട് മൃഗങ്ങളെയൊക്കെ കൊന്നു തിന്ന ഒരവസ്ഥയിൽ നിന്ന് മൃഗങ്ങളെയൊക്കെ രക്ഷിക്കുവാനായിട്ടാണ് ഇങ്ങനെ ഒരു അവതാരം. എന്താണ്? അവരെയൊക്കെ പിന്തിരിപ്പിക്കേണ്ട, ഇങ്ങനെ ദൈവം എന്ന് പറയുന്ന ഒന്നില്ല, അതുകൊണ്ട് നിങ്ങളൊന്നും യജ്ഞങ്ങളൊന്നും ചെയ്യേണ്ടതായിട്ടില്ല, മൃഗങ്ങളൊന്നും ബലിയർപ്പിക്കേണ്ടതായിട്ടില്ല. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് സുമതിയുടെ പത്നി വൃദ്ധസേനയുടെ ഗർഭപാത്രത്തിൽ അദ്ദേഹത്തിന് ദേവദാജിത് എന്ന പുത്രൻ ജനിച്ചതിനെ കുറിച്ച്. അപ്പൊ ആ പരമ്പരയുടെ പേരുകളൊക്കെ നമുക്ക് ഓർമ്മിച്ചു വെക്കുവാൻ പ്രയാസമാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ് ആ പരമ്പരയെ കുറിച്ച്. ഓക്കെ. മൂന്നാമത്തെ ശ്ലോകം പറയുന്നത് അനന്തരം ദേവദാജിത്തിന്റെ പത്നി ആസുരിയുടെ ഗർഭത്തിൽ ദേവദ്യുമ്നൻ എന്ന് പേരുള്ള ഒരു പുത്രൻ ജനിച്ചു. ദേവദ്യുമ്നൻ അദ്ദേഹത്തിന്റെ പത്നി ധേനുമതിയുടെ ഗർഭത്തിൽ പരമേഷ്ടി എന്നൊരു പുത്രന് ജന്മം നൽകി. പരമേഷ്ടി അവന്റെ ഭാര്യ സുവർജലയിൽ പ്രതീഹൻ എന്നു പേരായ പുത്രന് ജന്മം നൽകി. അപ്പൊ എല്ലാ കാര്യങ്ങളും ഭാഗവതത്തിന്റെ പ്രധാനം തന്നെയാണ് അല്ലെ. നമ്മൾ ഇന്നലെ ഭാഗവതത്തിന്റെ ആ ഭരത മഹാരാജാവിന്റെ ചരിതങ്ങൾ പഠിക്കുന്നതുകൊണ്ടുള്ള മഹാത്മ്യങ്ങൾ നമ്മൾ പഠിക്കുകയുണ്ടായി അല്ലെ. അവസാനം ആ ശ്ലോകത്തിൽ പറയുന്നു അല്ലെ, എന്താണ്? ഇതാരാണോ ഇത് പഠിക്കുന്നത് അവർക്ക് ആധ്യാത്മികമായിട്ടുള്ള ഉന്നതി കിട്ടുന്നു. എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ അതൊക്കെ. അതുപോലെ ഈ പരമ്പരയൊക്കെ എന്താണ്? വെറുതെ പേര് പഠിക്കല്ല അല്ലെ. ഋഷഭദേവൻ എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലെ. ഭഗവാന്റെ അവതാരമാണ് ഋഷഭദേവൻ. ആ ഋഷഭദേവന്റെ പുത്രനാണ് ഭരത മഹാരാജാവ്, അദ്ദേഹത്തിന്റെ പുത്രൻ സുമതി. അങ്ങനെ ആ പരമ്പരയെ കുറിച്ചിട്ടാണ് ഇവിടെ. ഇതൊക്കെ നമ്മള് മനസ്സിലാക്കി വെക്കേണ്ടതാണ് അല്ലെ. നമ്മൾ എവിടെയാ ജീവിക്കുന്നത്? ഭാരതത്തിൽ അല്ലെ. ഭാരതം ആരുടേതാണ്? ഭരത മഹാരാജാവിന്റെയാണ് അല്ലെ. ഭാരതവർഷം ഇന്നും എന്താ പൂജകളൊക്കെ ചെയ്യുമ്പോൾ പറയും അല്ലെ, ജംബുദ്വീപേ ഭാരതവർഷേ ഭാരതഖണ്ഡേ അല്ലെ. ഓ എന്താണ് ജംബുദ്വീപ്? ഇനി ജംബുദ്വീപിനെ കുറിച്ചൊക്കെ നമ്മൾ ഇനി അടുത്ത് വരുന്ന ചാപ്റ്ററിലൊക്കെ പഠിക്കും. അപ്പോ നമ്മൾ എവിടെയാ ജീവിക്കുന്നത്? ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, നമ്മുടെ പരമ്പരയെ കുറിച്ചിട്ട് അറിഞ്ഞിരിക്കേണ്ടത് അല്ലെ. ഓ ഭരത മഹാരാജാവിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ് ഈ ഭാരതവർഷം. അദ്ദേഹത്തിന്റെ ആ പരമ്പരയെ കുറിച്ചിട്ടാണ് വിവരിക്കുന്നത്. ഓക്കെ, നമുക്ക് നാലാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ യ ആത്മവിദ്യാമാഖ്യായ സ്വയം സംശദ്ധോ മഹാപുരുഷമനുസ്മാര പുരുഷമനു സസ്മാര. പ്രതീഹതൻ രാജാവ് ആത്മസാക്ഷാത്കാരത്തിന്റെ തത്വങ്ങൾ സ്വയം പ്രചരിപ്പിച്ചു. ഈ രീതിയിൽ അവൻ പവിത്രനാവുക മാത്രമല്ല, പരമദിവോത്ത കൃഷ്ണനായ ഭഗവാൻ വിഷ്ണുവിന്റെ മഹാഭക്തനാവുകയും അദ്ദേഹത്തെ പ്രത്യക്ഷത്തിൽ സാക്ഷാത്കരിക്കുകയും ചെയ്തു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സാംസ്കൃത അനുസസ്മാര എന്ന വാക്ക് വളരെ അർത്ഥവത്താണ്. ഈശ്വരാബോധം സാങ്കല്പികമോ കെട്ടിച്ചമയ്ക്കുന്നതോ അല്ല. പരിശുദ്ധനും ഔന്നത്യം ആർജിച്ചവനുമായ ഭക്തൻ അദ്ദേഹത്തെ യഥാരൂപത്തിൽ ബോധ്യപ്പെടുന്നു. പ്രതീഹൻ മഹാരാജാവ് അങ്ങനെ ചെയ്യുകയും വിഷ്ണു ഭഗവാന്റെ പ്രത്യക്ഷ സാക്ഷാത്കാരത്തിനാൽ ആത്മസാക്ഷാത്കാരം പ്രകടിപ്പിക്കുകയും പ്രഭാഷകനായി തീരുകയും ചെയ്തു. ഒരു പ്രഭാഷകൻ ഒരിക്കലും വ്യാജനാകാൻ കഴിയില്ല. അവൻ ഏറ്റവും ആദ്യം വിഷ്ണു ഭഗവാനെ അദ്ദേഹത്തിന്റെ യഥാരൂപത്തിൽ ബോധ്യപ്പെടുന്നു. ഭഗവത്ഗീത 4:34 സ്ഥിരീകരിച്ചിട്ടുള്ളത് പോലെ ഉപദേശം ദിത്യജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിന. സത്യം ദർശിച്ച ഒരുവനെ ജ്ഞാനം പകർന്ന് നൽകാൻ കഴിയും. തത്വദർശി എന്ന വാക്ക് പരമദിവോത്ത കൃഷ്ണനായ ഭഗവാനെ പരിപൂർണമായി സാക്ഷാത്കരിച്ച ഒരുവനെ പരാമർശിക്കും. അത്തരം ഒരാൾക്ക് ഒരു ഗുരുവാകാനും വൈഷ്ണവ തത്വശാസ്ത്രം ലോകമെമ്പാടും പ്രഭാഷണം ചെയ്യാനും കഴിയും. യഥാർത്ഥ പ്രഭാഷകരുടെയും ഗുരുവിന്റെയും അതുല്യ മാതൃകയാണ് പ്രതീഹൻ രാജാവ്.
എന്ന് പറയുന്നത് ഇതിലുള്ള പ്രതീഹതൻ എന്നുള്ള രാജാവ് ഭഗവാന്റെ മഹാഭക്തനാണ്. അദ്ദേഹത്തിന് ഭഗവാനെ നേരിട്ട് കാണാനും സാധിച്ചു എന്നവർ പ്രത്യക്ഷത്തിൽ സാക്ഷാത്കരിക്കുകയും ചെയ്തു. പ്രഭാതർ പറയുന്നത് ഒരു പ്രഭാഷകന് ഒരിക്കലും വ്യാജനാകാൻ കഴിയില്ല. ഏറ്റവും ആദ്യം വിഷ്ണു ഭഗവാനെ അദ്ദേഹത്തിന്റെ യഥാരൂപത്തിൽ ബോധ്യപ്പെടണം. ഒരാൾക്ക് ഭഗവാനെ കുറിച്ചിട്ട് ശരിയായ ബോധമുണ്ടെങ്കിൽ, ശരിയായ അറിവുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുവാനായിട്ട്. അതിനെക്കുറിച്ച് യഥാർത്ഥമായിട്ടുള്ള ജ്ഞാനം ലഭിക്കാത്തത് കൊണ്ടാണ് പലരും പറയുന്നത് ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ജ്യോതിയാണ്, ഒരു ലൈറ്റ് ആണ്, അല്ലെ, ഭഗവാൻ അങ്ങനെ രൂപമില്ല എന്നൊക്കെ പറയുന്നത് അവർ യഥാർത്ഥ ജ്ഞാനം അവർക്ക് ലഭിച്ചിരിക്കുന്നില്ല. അല്ലെ, അതുകൊണ്ടാണ് അവര് സമീപിച്ചിരിക്കുന്നത് അങ്ങനെയുള്ള ഗുരുക്കന്മാരെയാണ്, പരമ്പരയിൽ നിന്നോ വരുന്നവരെയല്ല. അപ്പോ ഒരിക്കലും അവർക്ക് ശരിയായ ജ്ഞാനം ലഭിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ പ്രചരിക്കുന്നത്. ഇന്നും ധാരാളം കാണാം ഭഗവത്ഗീതയൊക്കെ. നമ്മൾ ഭഗവത്ഗീത യഥാരൂപം വായിക്കുന്നത് അതിൽ പ്രഭുപാദർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു നമ്മൾ ആരാണ്, ഭഗവാൻ ആരാണ്, അല്ലെ, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം, ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. എന്നാൽ പലതിലും പല മായാവാദികളുടെ ഒക്കെ ആയാലാണ് അതിൽ ഭഗവാന് രൂപമില്ല, അല്ലെ. ചില ആൾക്കാരൊക്കെ പറഞ്ഞു, ചില വ്യാഖ്യാനങ്ങളൊക്കെ പരമാത്മാവാണ്, അല്ലെ. എല്ലാം ഭഗവാന്റെ തന്നെ വിവിധ തലത്തിലുള്ള സാക്ഷാത്കാരങ്ങളാണ്, അല്ലെ. ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദതയെന്ന് ശ്രീമദ് ഭാഗവതം. അപ്പോ ഭഗവാനിൽ നിന്നാണ് പരമാത്മാവും ബ്രഹ്മവും ഒക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പോ അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടതാണ് അവർക്ക് ഏറ്റവും പരമമായിട്ടുള്ളത് എന്താണ്, ലൈറ്റ് ആണ്. അതിന്റെ അപ്പുറം ഉള്ള കാര്യം അവർക്ക് അറിയില്ല. അപ്പൊ അതുകൊണ്ട് വിചാരിക്കുന്നത് അതാണ് ഫൈനൽ ആയിട്ടുള്ളത്, അല്ലെ. അതുകൊണ്ട് അവര് ആ ബ്രഹ്മത്തിനെ ആരാധിക്കുന്നു, ആ ബ്രഹ്മജ്യോതിയെ ആരാധിക്കുന്നു. അതിലും കൂടി കുറച്ച് ഉയർന്ന തലത്തിലുള്ളവരെന്താണ്, പരമാത്മരൂപത്തിൽ ഭഗവാനെ ധ്യാനിക്കുന്നു. ഏറ്റവും ഉയർന്ന തലത്തിലുള്ളതാണ് ഭഗവാൻ എന്നുള്ളത്, അല്ലെ. പരമദിവോത്ത പുരുഷനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്നതാണ് ഏറ്റവും ഉയർന്ന തലത്തിലുള്ളത്. അതുകൊണ്ട് എന്തായിരിക്കണം, ഒരു ഗുരുവിന് ആദ്യം ഭഗവാനെ കുറിച്ചുള്ള യഥാർത്ഥ ജ്ഞാനം ഉണ്ടായിരിക്കണം. പ്രഭുപാദരുടെ അടുത്തൊക്കെ ചോദിക്കണ്ടേ, നിങ്ങൾ ഭഗവാനെ കണ്ടിരുന്നു? പ്രഭുപാദർ പറഞ്ഞു, ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് കാണിച്ചു തരാൻ പറ്റും. പ്രഭുപാദർ പറഞ്ഞു, നിങ്ങൾക്കും കാണാം, എന്റെ ശിഷ്യന്മാര് ചെയ്യുന്നത് പോലെയൊക്കെ നിങ്ങളൊക്കെ ചെയ്യണം. രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് മംഗളാരതിയൊക്കെ അറ്റൻഡ് ചെയ്ത് അതിനുശേഷം നാമമൊക്കെ ജപിച്ച് അപ്പൊ ഇതൊക്കെ ചെയ്യണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കും കാണാൻ സാധിക്കും. അപ്പൊ അതിന് അവര് തയ്യാറാണ്. നമുക്ക് ഭഗവാൻ വന്നിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കും, നിങ്ങൾ കണ്ടോളൂ അല്ലേ. അപ്പോ അതല്ല യഥാർത്ഥ രീതി, അല്ലെ. അപ്പോ ആചാര്യന്മാരെന്തോ പറഞ്ഞത് ആ ഒരു രീതി നമ്മൾ പിന്തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഭഗവാന്റെ കാരുണ്യം. ഇവിടെ ഭഗവത്ഗീത വരുന്നു, ഉപദേശം ജ്ഞാനം ഞാൻ തത്വദർശിന, സത്യം ദർശിച്ച ഒരുവന് ജ്ഞാനം പകർന്നു നൽകാൻ കഴിയും. തത്വദർശി എന്ന വാക്ക് പരമദിവോത്ത കൃഷ്ണനായ ഭഗവാനെ പരിപൂർണമായി സാക്ഷാത്കരിച്ച ഒരുവനെ പരാമർശിക്കും. അത്തരം ഒരാൾക്ക് ഒരു ഗുരുവാകാനും വൈഷ്ണവ തത്വശാസ്ത്രം ലോകമെമ്പാടും പ്രഭാഷണം ചെയ്യാനും കഴിയും. യഥാർത്ഥ പ്രഭാഷകരുടെയും ഗുരുവിന്റെയും അതുല്യ മാതൃകയാണ് ഉദയൻ രാജാവ്. ചൈതന്യ ചരിതാമത്തിൽ നമ്മൾ പഠിക്കുകയുണ്ടായില്ലേ. എന്താണ് ഒരു ഗുരുവാനായിട്ടുള്ള യോഗ്യത? എന്താണ്? ഏ കൃഷ്ണ തത്വത്തെ സേ ഗുരുഹയ. ബ്രാഹ്മണനാണോ, ചണ്ടാളനാണോ, വൈശ്യനാണോ, ശൂദ്രനാണോ, ഇതൊന്നല്ല പ്രധാനം. കൃഷ്ണതത്വം, ഭഗവാനെ കുറിച്ചുള്ള ശരിയായ ജ്ഞാനം ഉള്ള ഒരാൾക്ക് ഒരു ഗുരുവാകാമെന്ന് ശ്രീ ചൈതന്യ
അഞ്ചാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സുവർച്ചാലയാം പ്രതിഹർത്രാദയസ്ത്രയാ ആസിന്യച കോപിതാസുനവ പ്രതിഹർത്തു സ്തുത്യാമച ഉമാനാവുമച്ച നിഷിതാം പ്രതിഹാസുവർച്ചാലയാം പ്രതിഹർത്രാദയസ്ത്രയാ ആസിന്യാച്യ കോവിദാസുനവ പ്രതിഹർത്തു സ്തുത്യമചംപുവ ഉമാനവാ ചുനിഷിതാം. പ്രതിഹൻ അദ്ദേഹത്തിന്റെ പത്നി സുവർച്ചലയുടെ ഗർഭത്തിൽ പ്രതിഹർത്തൻ, പ്രഷ്തോദൻ, ഉദ്ഘാതൻ എന്നിങ്ങനെ 3 പുത്രന്മാർക്ക് ജന്മം നൽകി. ഈ 3 പുത്രന്മാരും വൈദികാചാരങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ വളരെ വിദഗ്ധരായിരുന്നു. അവരിൽ പ്രതിഹർത്തൻ അദ്ദേഹത്തിന്റെ ഭാര്യ സ്തുതിയുടെ ഗർഭത്തിൽ അജൻ, ഭൂമാൻ എന്നീ പുത്രന്മാർക്ക് ജന്മം. പ്രതിഹനെ കുറിച്ച് നേരത്തെ പറഞ്ഞു അല്ലെ. ഭഗവതഭക്തന് അദ്ദേഹത്തിന് 3 പുത്രന്മാരുണ്ടായി. ഈ 3 പുത്രന്മാരിലെ പ്രതിഹർത്തൻ എന്ന് പറയുന്നവർക്ക് അജൻ, ഭൂമാൻ എന്നീ പുത്രന്മാർ. ആറാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഷികുല്യായമുദ്ഗീതസ്തഥാ പ്രസ്താവോ ദേവകുല്യാം പ്രസ്താവിന്യയുത്സായാം ഹൃദയജ ആസീത് വിപുർവിഭോ നിത്യാം ച പൃദുഷേണ തസ്മാന്നക്ത ആപുത്യാം ജജ്ഞേ നക്താ ധൃതിപുത്രോ ഗയോ രാജർഷി പ്രവര. ഉദാരസ്രവ അചായത സാക്ഷാൽ ഭഗവതോ വിഷ്ണോർ ജഗദ്ദിശയാ ഗൃഹീതസത്വസ്യ കലാ ആത്മവത്വാദിലക്ഷണേന മഹാപുരുഷതാം പ്രാപ്തഃ. ഋഷികുല്യായമുദ്ഗീതസ്തത പ്രസ്താവോ ദേവകുല്യായാം പ്രസ്താവന്യുത്സായാം ഹൃദയജ ആസീത് വിപുർവിപൂരിത്യാം ച പൃദുഷേണ തസ്മാന്നക്ത ആപുത്യാം ജജ്ഞേ നക്താ ധൃതിപുത്രോ ഗയോ രാജർഷി പ്രവര. ഉദാരസ്രവാ അജായത സാക്ഷാൽ ഭഗവതോ വിഷ്ണോർ ജഗദ്ദിശയാ ഗൃഹീതസത്വസ്യ കലാത്മവത്വാദിലക്ഷണേന മഹാപുരുഷതാം പ്രാപ്തഃ. ഭൂമാൻ രാജാവ് അദ്ദേഹത്തിന്റെ പത്നി ഋഷികുല്യയുടെ ഗർഭപാത്രത്തിൽ ഉദ്ഗീതൻ എന്ന പുത്രനെ ജനിപ്പിച്ചു. ഉദ്ഗീതനിൽ നിന്നും അവന്റെ പത്നി ദേവകുല്യയിൽ പ്രസ്താവൻ എന്ന പുത്രനും പ്രസ്താവനിൽ നിന്നും അവന്റെ പത്നി നീൽസയിൽ വിഭു എന്നൊരു പുത്രൻ ജനിച്ചു. അദ്ദേഹത്തിന്റെ പത്നി രതിയിൽ വിഭുവിന് പൃഥുഷേണൻ എന്ന പുത്രൻ പിറന്നു. പൃഥുഷേണൻ അദ്ദേഹത്തിന്റെ പത്നി ആകൂതിയുടെ ഗർഭപാത്രത്തിൽ നക്തൻ എന്ന പുത്രനെ ജനിപ്പിച്ചു. നക്തന്റെ ഭാര്യ തൃതീയ ആയിരുന്നു. അവളുടെ ഗർഭപാത്രത്തിൽ മഹാനായ രാജാവ് ഗയൻ പിറന്നു. പ്രശസ്തനും പുണ്യവാനുമായിരുന്ന ഗയൻ രാജർഷികൾ ഏറ്റവും ഉത്തമനായിരുന്നു. വിഷ്ണു ഭഗവാനും ലോകസംരക്ഷണാർത്ഥമുള്ള അദ്ദേഹത്തിന്റെ അവതാരങ്ങളും വിശുദ്ധ സത്വം എന്നറിയപ്പെടുന്ന അതീന്ദ്രിയ സത്വഗുണത്തിലാണ് സദാ സ്ഥിതി. വിഷ്ണു ഭഗവാന്റെ നേരിട്ടുള്ള അവതാരമായതിനാൽ ഗയൻ രാജാവും വിശുദ്ധ സത്വത്തിലാണ് സ്ഥിതി. ഇതുമൂലം ഗയൻ മഹാരാജാവ് അതീന്ദ്രിയ ജ്ഞാനത്താൽ പൂർണ്ണസജ്ജനായിരുന്നു. അതിനാൽ അദ്ദേഹം മഹാപുരുഷൻ എന്ന് വിളിക്കപ്പെട്ടു. ഭാവാർത്ഥി ഈശ്വരന്റെ അവതാരങ്ങൾ അനവധിയാണ് ശ്ലോകത്തിൽ കാണപ്പെടുന്നത്. ചിലത് വിഷ്ണു ഭഗവാന്റെ പ്രത്യക്ഷ അവതാരത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളും ചിലത് പ്രത്യക്ഷ അവതാരങ്ങളുമാണ്. പരമദിവ്യോത്തമകൃഷ്ണനായ ഭഗവാന്റെ നേരിട്ടുള്ള അവതാരം അംശ അഥവാ സോംശാവതാരം എന്നും അംശാവതാരത്തിൽ നിന്നുള്ള അവതാരം കല എന്നും വിളിക്കപ്പെടുന്നു. കലാവതാരങ്ങൾക്കിടയിൽ വിഭിന്ന
ജീവനുകൾ അഥവാ ജീവസത്തുക്കളുണ്ട്. ഇവ ജീവതത്വങ്ങളായി ഗണിക്കപ്പെടും. വിഷ്ണു ഭഗവാനിൽ നിന്നും നേരിട്ട് വരുന്നവർ വിഷ്ണു തത്വങ്ങളെന്നും ചിലപ്പോൾ മഹാപുരുഷന്മാരെന്നും വിളിക്കപ്പെടും. മഹാപുരുഷൻ എന്നത് കൃഷ്ണന്റെ ഒരു പര്യായമാണ്. ഭക്തൻ ചിലപ്പോൾ മഹാപൗരുഷികൻ എന്നും വിളിക്കപ്പെടും. ഏഴാമത്തെ ശ്ലോകം കൂടി നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സവേ സ്വധർമ്മേണ പ്രജാപാലന പോഷണ പ്രീണനോപലാളനാനു ശാസന ലക്ഷണോ ന്യാചിതന ച ഭഗവതി മഹാപുരുഷേ പരാവരെ. ബ്രഹ്മണി സർവാത്മനാർപ്പിത പരമാർത്ഥലക്ഷണേന ബ്രഹ്മ വിച്ചരണാനുസേവയാ അപാദിത ഭഗവത് ഭക്തിയോഗേന ചാഭിഷ്ണശ പരിഭാവിതാദിശുദ്ധമതിരൂപതാ രൂപരതാനാത്മ്യ ആത്മനി സ്വയമുപലഭ്യമാന ബ്രഹ്മാത്മാനുഭവോ അപി നിരഭിമാന ഏവാവ വിമജൂപത്. സവൈ സ്വധർമ്മേണ പ്രജാപാലന പോഷണ പ്രീണനോ ഓപലാളനാനുശാസന ലക്ഷണേനാദിന ച ഭഗവതി മഹാപുരുഷേ പരാവരേ. ബ്രഹ്മണി സർവാത്മനാർപ്പിത പരമാർത്ഥലക്ഷണേന ബ്രഹ്മ വിവച്ചരണാനുസേവയാ അപാദിത ഭഗവത് ഭക്തിയോഗേന ചാഭീഷ്ണശ പരിഭാവിതാദിശുദ്ധമതിരൂപരതാത്മ്യ ആത്മനി സ്വയമുപലഭ്യമാന ബ്രഹ്മാത്മാനുഭവോപി നിരഭിമാന ഏവാവ വിമജുഃ. ഗയൻ രാജാവ് പൗരന്മാർക്ക് പരിപൂർണ സംരക്ഷണം ഉറപ്പാക്കിയിരുന്നു. ആകയാൽ അവരുടെ വ്യക്തിപരമായ സ്വത്തുകൾ അനഭികാമികളായ ശക്തികളാൽ നശിപ്പിക്കപ്പെട്ടിട്ടില്ല. എല്ലാ പൗരന്മാർക്കും മതിയായ സംരക്ഷണം മതിയായ ഭക്ഷണം ലഭ്യമാക്കുന്നുണ്ടെന്നും അവൻ ഉറപ്പാക്കിയിരുന്നു. ഇതിനെയാണ് പോഷണം എന്ന് വിളിക്കുന്നത്. പൗരന്മാർക്ക് ചിലപ്പോഴൊക്കെ പുരസ്കാരങ്ങൾ നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഇതിനെ പ്രീണനം എന്ന് വിളിക്കും. അദ്ദേഹം ചില സമയങ്ങളിൽ സമ്മേളനം വിളിച്ചു ചേർക്കും, ജനങ്ങളെ മധുരവാക്കുകളെ സംതൃപ്തരാക്കുകയും ചെയ്തിരുന്നു. ഇതിനെ പരിലാളനം എന്ന് വിളിക്കും. ശ്രേഷ്ഠരായ പൗരന്മാരായിരിക്കേണ്ടത് എങ്ങനെയെന്ന് സംബന്ധിച്ച് അദ്ദേഹം അവർക്ക് നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. ഇതിനെ അനുശാസനം എന്ന് വിളിക്കും. ഇതൊക്കെയായിരുന്നു ഗയൻ രാജാവിന്റെ രാജകീയ ഭരണത്തിന്റെ സവിശേഷത. ഇതിനെല്ലാം പുറമെ ഗയൻ രാജാവ് ഗൃഹസ്ഥാശ്രമ ജീവിതത്തിന്റെ തത്വങ്ങളും ചിട്ടകളും കർശനമായി പാലിച്ചിരുന്നു. ശ്രേഷ്ഠനായ ഗൃഹസ്ഥനായിരുന്നു. യജ്ഞങ്ങൾ അനുഷ്ഠിച്ചിരുന്ന അദ്ദേഹം പരമദിവ്യപുരുഷനായ ഭഗവാന്റെ കലർപ്പറ്റ ഭക്തനായിരുന്നു. പൗരന്മാർക്ക് എല്ലാ സൗകര്യങ്ങളും നൽകിയും ഗൃഹസ്ഥ ജീവിതത്തിന്റെ കടമകളെല്ലാം നിർവഹിക്കും. അവസാനം പരമോന്നതനായ ഭഗവാന്റെ കർശന ഭക്തനായി തീരുകയും ചെയ്തതിനാൽ അദ്ദേഹം മഹാപുരുഷൻ എന്ന് വിളിക്കപ്പെട്ടു. ഒരു ഭക്തൻ എന്ന നിലയിൽ മറ്റു ഭക്തരെ ബഹുമാനിക്കുവാനും ഭക്തി സേവനത്തിൽ മുഴുകുവാനും അദ്ദേഹം സദാ സന്നദ്ധനായിരുന്നു. ഇതാണ് ഭക്തിയോഗത്തിന്റെ പ്രക്രിയ. ഈ കർമ്മങ്ങളെല്ലാം നിവർത്തിച്ചതു മൂലം ഗയൻ രാജാവ് ശരീര സങ്കല്പങ്ങളിൽ നിന്നും സദാ സ്വതന്ത്രനായിരുന്നു. അദ്ദേഹം ബ്രഹ്മസാക്ഷാത്കാരത്തിൽ പൂർണ്ണനായിരുന്നു. അതിനാൽ സദാ വിജയാഹ്ലാദത്തിലുമായിരുന്നു. അദ്ദേഹം ഭൗതിക ദുഃഖം അനുഭവിച്ചിരുന്നേയില്ല. എല്ലാ അർത്ഥത്തിലും പരിപൂർണനായിരുന്നിട്ടും അദ്ദേഹം തെല്ലുപോലും അഹങ്കരിച്ചിരുന്നില്ല. രാജ്യം ഭരിക്കുന്നതിനെ ചൊല്ലി ഉത്കണ്ഠപ്പെട്ടിരുന്നുമില്ല. ഭാവാർത്ഥം ശ്രീ ഭക്തിവേദാന്ത സ്വാമി ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറഞ്ഞതുപോലെ അദ്ദേഹം ഭൂമിയിൽ അവതരിക്കുന്ന രണ്ട് കർമ്മങ്ങൾ നിർവഹിക്കുവാനാണ്: ഭക്തന്മാരെ സംരക്ഷിക്കുവാനും അസുരന്മാരെ നിർവഹിക്കുവാനും. പരിത്രാണായ സാധുന വിനാശായ ചതുഷ്കൃതം. രാജാവ് പരമദിവ്യപുരുഷനായ ഭഗവാന്റെ പ്രതീതിയായതിനാൽ നരദേവൻ, അതായത് മനുഷ്യരൂപം കൊണ്ട് ഈശ്വരൻ എന്ന് വിളിക്കുന്നു. വൈദിക അനുശാസന പ്രകാരം അദ്ദേഹം ഭൗതിക തലത്തിൽ ഈശ്വരനായി ആരാധിക്കപ്പെടുന്ന പരമദിവ്യപുരുഷനായ ഭഗവാന്റെ പ്രതീതി എന്ന നിലയ്ക്ക് രാജാവിന് പൗരന്മാരെ ഭക്ഷണത്തിനും സംരക്ഷണത്തിനും ഉത്കണ്ഠപ്പെടാത്ത വിധത്തിലും സന്തോഷത്തികവിലും സംരക്ഷിക്കുവാനുള്ള ചുമതലയും. അദ്ദേഹം അവർക്ക് ആവശ്യമായതെല്ലാം നൽകുകയും അവരിൽ നിന്ന് നികുതി ഈടാക്കുകയും ചെയ്യുന്നു. ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാത്ത ജനങ്ങളിൽ നിന്ന് നികുതി ഈടാക്കുന്ന പക്ഷം അവർ ചെയ്യുന്ന പാപപ്രവൃത്തികളുടെ ഉത്തരവാദിത്വം രാജാവിന്റെ ശിരസിൽ വീഴും. കലിയുഗത്തിൽ രാജാക്കന്മാർ തന്നെ കലിയുഗത്തിന്റെ സ്വാധീനത്തിന് വിഷയീഭവിക്കുന്നതിനാൽ ഏകാധിപത്യ വാശ പൊളിഞ്ഞു
പൊളിച്ചു നീക്കപ്പെട്ടു. രാമായണത്തിൽ രാമചന്ദ്ര ഭഗവാനുമായി സൗഹൃദത്തിലാകവേ രാവണന്റെ സഹോദരൻ വിഭീഷണൻ യാദൃശികമായോ തന്റെ അപരാധം മൂലം തങ്ങളുടെ സൗഹൃദം തകരാനിടയായാൽ കലിയുഗത്തിൽ താനൊരു ബ്രാഹ്മണനോ രാജാവായി ആയിത്തീരട്ടെ എന്ന് ശപഥം ചെയ്യുന്നത് കാണാം. വിഭീഷണൻ അന്ന് സൂചിപ്പിച്ചതുപോലെ ഈ യുഗത്തിൽ ബ്രാഹ്മണരും രാജാക്കന്മാരും മതപരും നികൃഷ്ടരുമായിരിക്കുന്നു. വാസ്തവത്തിൽ ഈ യുഗത്തിൽ രാജാക്കന്മാരോ ബ്രാഹ്മണരോ ഇല്ല. അവരുടെ അഭാവത്തിൽ ലോകം മുഴുവൻ താറുമാറാവുകയും ദുഃഖത്തിലാവുകയും ചെയ്തു. ഇന്നത്തെ നിലവാരത്തോട് താരതമ്യം ചെയ്യുമ്പോൾ കെ.എൻ. മഹാരാജാവ് ശരിക്കും വിഷ്ണു ഭഗവാന്റെ പ്രതീതി തന്നെയായിരുന്നു. അതിനാൽ അദ്ദേഹം മഹാപുരുഷൻ എന്ന് അറിയപ്പെട്ടു. അപ്പൊ എന്താ പറയുന്നത്, രാജാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ പ്രതീതിയാണ് അല്ലെ. അവര് എന്താ പറയാ, പ്രജകൾക്ക് എല്ലാ സംരക്ഷണവും നൽകണം, അവർക്ക് വേണ്ടുന്ന സംരക്ഷണവും ഭക്ഷണവും എല്ലാം നൽകണം അല്ലെ. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ അവര് ഭഗവാന്റെ പ്രതീതി ആവുന്നുള്ളൂ അല്ലെ. എന്നാൽ പ്രഭുപാദിൽ പറയുന്നു, ഇന്ന് ജനങ്ങളിൽ നിന്നൊക്കെ ഭരണകൂടങ്ങളൊക്കെ ജനങ്ങളിൽ നിന്നും നികുതി ഈടാക്കും, അവർക്ക് യാതൊരു സൗകര്യങ്ങളും ചെയ്യാതിരിക്കുകയും ചെയ്യും. എല്ലാം ഓരോരോ കാര്യങ്ങളുടെ പേരിലാണ് നികുതിയാക്കുന്നത് അല്ലെ. നമുക്ക് തന്നെ അറിയാം, റോഡുകളൊക്കെ അല്ലെ, റോഡുകളിലൊക്കെ കോടികൾ ഓരോ വർഷവും റോഡ് ടാക്സ് ഒക്കെ വാങ്ങിക്കും അല്ലെ. എന്നാലും റോഡുകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ ആൾക്കാരൊക്കെ അപകടങ്ങൾ സംഭവിക്കുകയും ആൾക്കാർക്ക് മരണപ്പെടുകയൊക്കെ ചെയ്യും അല്ലെ. ഇതൊക്കെ എന്താണ്, ശരിയായ നികുതി പിരിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കുക അല്ലെ. ആ പണം അവർ എന്താണ് പല കാര്യങ്ങളും അല്ലെ. അങ്ങനെ ഓരോ കാര്യങ്ങൾ നോക്കിയാലും എല്ലാറ്റിനും നികുതിയാണ്. എന്നാല് അതൊന്നും തിരിച്ച് എന്തിനാണ് നികുതിയൊക്കെ, ജനങ്ങളുടെ പുരോഗതിക്ക് വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടുന്ന ആവശ്യങ്ങൾ ശരിയായ രീതിയിൽ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ജനങ്ങളിൽ നിന്ന് തന്നെ നികുതി വരിക്കുന്നത്. എന്നാൽ ആ നികുതികളൊക്കെ സ്വന്തം ആവശ്യങ്ങൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുകയും ജനങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള സൗകര്യങ്ങൾ നൽകുകയും ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെ നേരത്തെ ഉള്ള കാര്യം പ്രഭാതിയുടെ പറയുന്നു, രാവണന്റെ സഹോദരൻ വിഭീഷണൻ അല്ലെ. വിഭീഷണൻ ഭക്തനായിരുന്നു, സത്യസന്ധനായിരുന്നു, ധർമ്മിഷ്ഠനായിരുന്നു. അദ്ദേഹം പോലും പറയുകയുണ്ടായി, ഇവർക്കുണ്ടായത് തങ്ങളുടെ എന്തെങ്കിലും യാദൃശ്ചികമായിട്ടോ തന്റെ അപരാധം മൂലമോ തങ്ങളുടെ സൗഹൃദം തകരാനിടയായാല് കലിയുടെ യുഗത്തിൽ താനൊരു ബ്രാഹ്മണ രാജാവായി തീർക്കുന്നു. കലിയുഗത്തില് അത്രയും മോശപ്പെട്ട യുഗമാണ് അല്ലെ. അതിൽ തന്നെ എല്ലാവരും ശൂദ്രന്റെ നിലവാരത്തിലാണ്. അതുകൊണ്ട് എന്താണ്, ഞാനൊരു രാജാവോ ബ്രാഹ്മണനുമായി തീരട്ടെ. ഇപ്പൊ നേരത്തെ ഇത് ത്രേതായുഗത്തിലാണ് ഈ ലീലകൾ നടക്കുന്നത് അല്ലെ. രാമചന്ദ്ര ഭഗവാൻ രാവണൻ തമ്മിൽ യുദ്ധവും വിഭീഷണൻ രാമചന്ദ്ര ഭഗവാനെ സഹായിക്കും. അപ്പൊ ഇങ്ങനെയൊരു അദ്ദേഹം ഇങ്ങനെയൊരു ശപഥം എടുക്കുകയുണ്ടായെന്ന് പറഞ്ഞു. ഇപ്പൊ കലിയുഗത്തിൽ എന്താണ്, അത്രയും മോശം കാലമാണ് അല്ലെ. ഇപ്പോ എല്ലാവരും കലോ ശൂദ്ര സംഭവം എന്ന് പറയും. കലിയുഗത്തിൽ എല്ലാവരും ശൂദ്രന്റെ നിലവാരത്തിലാണ് അല്ലെ. എന്നാൽ കലിയുഗത്തില് ഒരേ ഒരു നല്ല കാര്യം മാത്രമേ എന്ന് പറയുന്നത്, ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ കലിയുടെ എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാനായിട്ട് സാധിക്കും അല്ലെ. കലോ ദോഷ നിതേരാജൻ അസ്തിയേകോ മഹാഗുണ കീർത്തനായ സംഘം പരമ്പരച്ചത്. കലിയുഗം അത്യന്തം ദോഷങ്ങൾ നിറഞ്ഞതാണെങ്കിലും ഒരേ ഒരു നല്ല കാര്യം മാത്രമുണ്ട്, ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാം, ഭഗവാന്റെ കാര്യം. ഓക്കെ, ബാക്കി ഭാഗങ്ങളിൽ നമുക്ക് നാളത്തെ ക്ലാസ് നോക്കാം. ശ്രീമദ് ഭാഗവതം ജയ ശ്രീ പ്രഭുപാദ് ജയ ഗുരുമഹാരാജ് ജയ.